February 19, 2015 ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോൾ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ബെക്കി വാച്ച് എന്ന് പറയുന്ന ഒരു 16 വയസ്സുകാരി അന്നത്തെ ദിവസം ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് വന്നതാണ് ബെക്കി. ആ സമയത്ത് ബെക്കിയുടെ സ്റ്റെപ്പ് മദറായ ആഞ്ചി 11:45 എനിക്കൊരു ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയാണ്. ഇവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ബെക്കി അവിടെ ഇരുന്ന് TV കാണുകയും സ്നാക്സ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ ഒരു ആഞ്ചി വീട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്ത് TV ഓണായി കിടക്കുന്നത്, അതേപോലെ തന്നെ സ്നാക്സുകൾ അവിടെ ചിതറിക്കിടക്കുന്നുണ്ട്. ബെക്കിയുടെ ഷൂവും അവിടെ കാണുന്നുണ്ട്, പക്ഷേ ബെക്കിയെ മാത്രം കാണുന്നില്ല. ചെറിയൊരു സംശയം തോന്നിയപ്പോൾ ബെക്കിയുടെ ഫോണിലേക്ക് വിളിച്ചു, ഫോണാണെങ്കിൽ റീച്ച് ആകുന്നില്ല. ചെറിയൊരു ഭയം തോന്നിയെങ്കിലും അന്ന് രാത്രി വരെ കാത്തു, പക്ഷേ ബെക്കി തിരിച്ചു വന്നില്ല. പിറ്റേ ദിവസമായിട്ടും ബെക്കി വന്നില്ല. പിന്നീട് പോലീസിൽ അറിയിക്കുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു, പക്ഷേ ബെക്കിയെ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അവിടെ നിന്ന് 15 ദിവസം കഴിഞ്ഞ് ബെക്കിയെ പോലീസുകാർ കണ്ടെത്തുന്നു, അതും വെട്ടി കഷ്ണങ്ങളാക്കിയ രൂപത്തിൽ. നിങ്ങളെ ക്രൈം സ്റ്റോറിയൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ പേര് നിസാം നസീർ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെക്കി വാച്ച് June 3 1998 ജനിക്കുന്നത്. ബെക്കിക്ക് 3 വയസ്സുള്ള സമയത്ത് ഇവരുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞിരുന്നു. അങ്ങനെ ബെക്കി ഡാർസൺ എന്ന് പറയുന്ന അവളുടെ ഡാഡിയോടൊപ്പമാണ് ജീവിച്ചിരുന്നത്. പിന്നീട് ഇയാള് മറ്റൊരു കല്യാണം കഴിക്കുകയാണ്, ആഞ്ചി എന്ന് പറയുന്ന സ്ത്രീയെ. ഈ ബെക്കിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബെക്കി വളരെ ഷൈ ആയുള്ള ഒരു കേളാണ്. മറ്റുള്ളവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ഭയമാണ്. ആ ഒരു ഭയമുള്ളത് കൊണ്ട് തന്നെ ഒരു കടയിൽ പോകാനോ, എന്തിരു പറയുന്നു, ഒരു ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാനുള്ള മടി കൊണ്ട് ആ ബസ്സിൽ കയറിയത് നടന്നുപോലും പോയിട്ടുള്ള പെൺകുട്ടിയാണ് ഈ ബെക്കി. ഇങ്ങനെയുള്ള ബെക്കി 18 February 2015 തൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പാർട്ടിക്ക് പോവുകയും അന്ന് രാത്രി അവിടെ താമസിക്കുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് February 19, 2015 തൻ്റെ വീട്ടിലേക്ക് വരുന്നത്. വന്നപ്പോൾ തൻ്റെ സ്റ്റെപ്പ് മദറായ ആഞ്ചി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ബെക്കി അവിടെ ഇരുന്ന് TV കാണുകയും സ്നാക്സ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ തിരിച്ചു വന്ന സ്റ്റെപ്പ് മദറിനെ അവിടെ ബെക്കിയെ കാണാൻ സാധിച്ചില്ല. പിന്നീട് പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ബെക്കിയുടെ ഫോണും ലാപ്ടോപ്പും ഒന്നും അവിടെ കണ്ടിരുന്നില്ല, പക്ഷേ വീട്ടിൽ നിന്ന് കാശും പോയിട്ടില്ല. പിന്നീട് പോലീസുകാർ മിസ്സിംഗ് പോസ്റ്ററുകൾ ഒട്ടിക്കുകയും മീഡിയ വലിയ രൂപത്തിൽ ഈ ഒരു കേസ് ഏറ്റെടുക്കുകയും ചെയ്തു. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഫൈൻ ബെക്കി എന്ന പേരിൽ #ടാഗ് രൂപപ്പെടുകയും വലിയ രീതിയിൽ അതിന് പ്രചാരം കിട്ടുകയും ചെയ്തു. ഒരുപാട് ആളുകൾ ബെക്കിയെ തിരയാൻ തുടങ്ങി, പക്ഷേ ബെക്കിയെ കിട്ടുന്നില്ല. ഒരു സമയത്ത് ബെക്കിയുടെ അച്ഛൻ ഒരു TV ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് മോളെ നീ ഇത് കാണുന്നുണ്ടെങ്കിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞ് അലറി കരയുക വരെ ചെയ്തിരുന്നു. പിന്നീട് പോലീസുകാർ ചെയ്തത് ബെക്കിയുമായി അടുപ്പമുള്ള ഫ്രണ്ട്സിനെയും അതേപോലെ തന്നെ ബന്ധുക്കളെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. പക്ഷേ അതിൽ നിന്നും കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പോലീസിന് കിട്ടുന്നില്ല. പിന്നീട് പോലീസുകാർ ചോദ്യം ചെയ്തത് ഈ ബെക്കിയുടെ സ്റ്റെപ്പ് ബ്രദറുണ്ട്, അയാളെയും അയാളുടെ കാമികയെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇയാളുടെ പേര് മാത്യൂസ് എന്നും കാമികയുടെ പേര് ഷാൻ എന്നുമാണ്. ഇവരാണ് ബെക്കിയെ അവസാനമായി കണ്ടത്. കാരണം ഈ ഒരു ബെക്കി വീട്ടിൽ നിന്ന് വീട്ടിലുള്ള സമയത്ത് ഈ ഷാനും മാത്യുവും അവിടെ റൂമിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ റൂമിലിരിക്കുന്ന സമയത്ത് ഒരു വാതിലടക്കുന്ന ശബ്ദം കേട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബെക്കി പുറത്തേക്ക് പോയതായിരിക്കാം എന്നാണ്, അല്ലാതെ നേരിൽ ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് പോലീസുകാർ സംശയിച്ചത് ഈ ഒരു ബെക്കിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അയാളുടെ പേര് ലുക്ക് എന്നാണ്, ഒരു മെക്കാനിക്കൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാളെ പോലീസുകാർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അയാൾ പറഞ്ഞിരുന്നു ഞാൻ അന്ന് ബെക്കിയെ കാണാൻ തീരുമാനിച്ചിരുന്നു, പക്ഷേ പെട്ടെന്ന് എനിക്ക് പല്ല് ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി എന്ന് പറഞ്ഞു. പിന്നീട് പോലീസുകാർ ഇയാളുടെ ഫോണിലെ മെസ്സേജുകൾ പരിശോധിക്കാൻ തുടങ്ങി. അതിൽ അന്നത്തെ ദിവസം 11 ഇയാൾ ബെക്കിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. 11:03 ബെക്കി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇയാൾ അയച്ച മെസ്സേജുകൾക്കൊന്നും ബെക്കി റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ പോലീസുകാർ വിചാരിച്ചു ഈ സമയത്താണ് ബെക്കിയെ ആരെങ്കിലും അറ്റാക്ക് ചെയ്തിരിക്കുക എന്ന്. പിന്നീട് ഇയാൾ ആ സമയത്ത് ഹോസ്പിറ്റലാണെന്ന് സ്ഥിരീകരിക്കുകയും തെളിവുണ്ടാവുകയും ചെയ്തപ്പോൾ പോലീസുകാർ ഇയാളെ വെറുതെ വിട്ടു. പിന്നെ പോലീസുകാരുടെ മുമ്പിലുണ്ടായിരുന്നത് ഈ ഒരു സ്റ്റെപ്പ് ബ്രദറും അതേപോലെ അയാളുടെ കാമുകിയുമാണ്. അവർ രണ്ടുപേരെയും പോലീസുകാർ വീണ്ടും ചോദ്യം ചെയ്തു.
അപ്പോൾ ഈ ഒരു ബെക്കിയോട് നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇവള് അച്ഛനോടും അമ്മയോടും നല്ല രീതിയിലല്ല നിന്നിരുന്നത്, അതിന്റെ ഒരു ദേഷ്യം ഇവളോട് എനിക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബെക്കിയുടെ വീട്ടിൽ ഫോറൻസ് ടീം വലിയ രീതിയിൽ പരിശോധനകൾ നടത്തിയിരുന്നു. അങ്ങനെ പരിശോധന നടത്തിയപ്പോൾ ബെക്കിയുടെ ഡോറിന്റെ മുകളിൽ നിന്ന് ബ്ലഡ് സ്റ്റെയിനും അതേപോലെ ഫിംഗർ പ്രിന്റും കിട്ടുകയാണ് ഒരാളുടെ. ആ ഫിംഗർ പ്രിന്റ് മറ്റാരുടേയും ആയിരുന്നില്ല, ഈ ഒരു ബെക്കിയുടെ സ്റ്റെപ്പ് ബ്രദറിന്റെ ആയിരുന്നു. പിന്നീട് പോലീസുകാർ ഈ ഒരു മാത്യൂസിന്റെ ഗേൾഫ്രണ്ടിനെ ചോദ്യം ചെയ്തപ്പോൾ അവൾ പറഞ്ഞത് എനിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ്. പിന്നീട് ഫെബ്രുവരി 28th, 2015 പോലീസുകാർ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഈ മാത്യൂസിന്റെ കാമുകി ഷാന് ഒരു അനാഥയായ പെൺകുട്ടിയാണ്. ഇവൾക്ക് 14 വയസ്സുള്ള സമയത്താണ് മാത്യൂസിനെ കാണുന്നതും പിന്നീട് പ്രേമിക്കുന്നത്. അന്ന് മാത്യൂസിന്റെ പ്രായം എന്ന് പറയുന്നത് 20 വയസ്സാണ്. ഈ മാത്യൂസ് ചില പശപശത്തുള്ള ആളായിരുന്നു. ഈ ഷാനാണ് അമ്മയെ, അതായത് മാത്യൂസിന്റെ അമ്മയായ ആൻജിയെ പരിചരിച്ചിരുന്നത്. ഈ ആൻജിക്ക് ഒരുപാട് മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മാത്യൂസ് വളരെ ഒരു പോൺ അഡിക്ഷൻ ഉള്ള ഒരാളായിരുന്നു. അതുമാത്രമല്ല, ഇയാൾക്ക് കമ്പം കൂടുതലുണ്ടായിരുന്നത് മൈനറായ ഗേൾസിനോടായിരുന്നു. ഇവരെ ചോദ്യം ചെയ്യുമ്പോഴും പോലീസുകാരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ബെക്കി ഇവരുടെ വീട്ടിൽ ജീവനോടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജീവനോടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഇവരുടെ വീട്ടിലേക്ക് പോയി പരിശോധനകൾ നടത്താൻ തുടങ്ങി. ആ വീട്ടിൽ ചെന്ന പോലീസുകാർ അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു വേസ്റ്റ് കൂപ്പ എന്ന് പറയുന്ന രീതിയിൽ അവിടെ മൊത്തം വേസ്റ്റുകളായിരുന്നു അവരുടെ വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ മുകളിൽ ഒരു റൂം ഉണ്ടപ്പോൾ ആ മുകളിൽ റൂം പരിശോധിച്ച പോലീസുകാർ അവിടെ ഒരു ബാത്റൂമിൽ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ആ റൂം നിറയെ കുക്കറും മൈക്രോവനുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ അവിടെ ഒരു ബാത്റൂം മാത്രം നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ടിരിക്കുന്നു. ഇത് പോലീസുകാർ നോട്ട് ചെയ്തു. കാരണം ഇത്രയും അലമ്പായി കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് ബാത്റൂം മാത്രം ക്ലീൻ ആയി കിടക്കുന്നു എന്നുള്ളതായിരുന്നു പോലീസുകാരുടെ സംശയം. അങ്ങനെ ആ വീട് മുഴുവൻ പോലീസുകാർ ഒരു ഇഞ്ച് പോലും വിടാതെ പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയിൽ പോലീസുകാർക്ക് ചില റിസീപ്റ്റുകൾ കിട്ടുകയാണ്. അതിൽ അവൻ ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് മാസ്ക്, ഗ്ലൗസ്, കട്ടർ, ക്ലീനിങ് സ്റ്റഫുകൾ ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പോലീസുകാർ പിന്നീട് ഇത് വാങ്ങിച്ച കടയിൽ ചെന്നിട്ട് അതിൻ്റെ CCTV പരിശോധിച്ചപ്പോൾ മാത്യൂസ് തന്നെയാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. പോലീസുകാർ ഇതൊന്നും പറയാതെ വീണ്ടും അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൻ പിടിച്ചു എന്ന് മനസ്സിലായപ്പോൾ ഒരു കഥ പറയാൻ തുടങ്ങി. February 19 ആൻജി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാനും ഷാനും കൂടി ഇവളുടെ വീട്ടിൽ പോയി. ഈ ഞാൻ വീട്ടിൽ കയറുന്ന സമയത്ത് ഷാൻ വീടിൻ്റെ പിറകിലിരുന്ന് സിഗരറ്റ് വലിക്കുകയാണ്. ഈ സമയത്ത് ഇവളെ ബെക്കിയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അച്ഛനോടും അമ്മയോടും നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടി പേടിപ്പിക്കുന്ന രൂപത്തിൽ ഒരു കിഡ്നാപ്പിംഗ് നടത്തുന്ന രൂപത്തിൽ അഭിനയിച്ചു. ഈ സമയത്ത് ആക്സിഡൻ്റായിട്ട് ഇവളുടെ കഴുത്ത് ഞെരിച്ച് എനിക്ക് അവളെ കൊലപ്പെടുത്തേണ്ടി വന്നു. ഇതൊന്നും ഷാന് അറിയുമായിരുന്നില്ല. പിന്നീട് ഞാനവളെ സൂട്ട് കേസിലാക്കി എൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. പിന്നീട് എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ ഒരു ബാത്റൂമിലിട്ട് 8 കഷണങ്ങളാക്കി. എന്തിനാണ് ഈ 8 കഷണങ്ങളാക്കി എന്ന് ചോദിച്ചാൽ ഷാൻ്റെ ലക്കി നമ്പർ 8 ആയിരുന്നു. ഈ ഒരു ബോഡി മാത്യൂസ് തൻ്റെ മറ്റൊരു ഫ്രണ്ടായ ഒരാളുടെ വീട്ടിൽ പണം കൊടുത്ത് അവിടെ ഒളിപ്പിച്ചു. ഈ മാത്യൂസ് പറഞ്ഞ കഥകൾ പോലീസിന് നുണയാണെന്ന് അറിയാമായിരുന്നു. കാരണം ഈ ഒരു കൃത്യം അവൻക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. പിന്നീട് ഷാനെ ചോദ്യം ചെയ്തു. ഷാൻ പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ എന്നെ പിടിക്കാൻ മാത്രം എന്ത് തെളിവാണുള്ളത്, എൻ്റെ ഫിംഗർ പ്രിൻ്റില്ല, എൻ്റെ DNA ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു നിന്റെ ഫിംഗർ പ്രിൻ്റ് കിട്ടിയിട്ടുണ്ട്, അത് ബെക്കിയെ പാക്ക് ചെയ്ത സ്യൂട്ട് കേസിൽ നിന്നാണ്. അങ്ങനെ ഇവൾക്കും ഈ കേസിൽ ബന്ധമുണ്ടെന്ന് തെളിയുകയാണ്. അങ്ങനെ ഷാൻ കുറ്റം സമ്മതിക്കുകയും എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് പോലീസുകാരോട് പറയാനും തുടങ്ങി. February 19, 2015 അന്നത്തെ ദിവസം ബെക്കിയുടെ വീട്ടിലേക്ക് അവളെ റേപ്പ് ചെയ്യാൻ വേണ്ടി ഞാനും മാത്യൂസും കൂടി മാസ്ക് ധരിച്ച് സ്റ്റൺ ഗണ്ണുമായിട്ട് പോവുകയാണ്. ഈ മാത്യൂസിനുള്ള അതേ അസുഖം ഷെയ്നുമുണ്ട്. ഈ രണ്ടു പേർക്കും ചെറിയ പെൺകുട്ടികളോട് വല്ലാത്തൊരു കമ്പമായിരുന്നു. അങ്ങനെ ബെക്കിയുടെ റൂമിൽ പ്രവേശിക്കുകയും ത്രീസം എന്ന് പറയുന്ന ഒരു സെക്ഷുവൽ ആക്ടിവിറ്റി ഉണ്ട്, അതായത് ഗ്രൂപ്പായിട്ട് സെക്സിൽ ഏർപ്പെടുന്ന ഒരു സംഭവം. അതങ്ങനെ നിർബന്ധിച്ച് ബെക്കിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കി. ആ സമയത്ത് ബെക്കിക്ക് ദേഷ്യം വരികയും ബെക്കി അവളെ കാലുകൊണ്ടും കൈകൊണ്ടും ഇവരെ അടിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തപ്പോൾ മാത്യൂസിന് വല്ലാതെ ദേഷ്യം വരികയും ഇവളെ കഴുത്ത് ഞെരിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഇവളുടെ ബോധം പോയി. അങ്ങനെ ഇവൾ മരിച്ചു എന്ന് വിചാരിച്ച് ഈ രണ്ടുപേരും ചേർന്ന് വീണ്ടും ഇവളുമായി ത്രീസം എന്ന രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നീട് മാത്യൂസ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഇവളെ 17 വട്ടം കൊത്തി കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇവളെ കാറിൻ്റെ ഡിക്കിലിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയും 8 പീസാക്കുന്നത്. ഇതാണ് അന്ന് ശരിക്കും അവിടെ സംഭവിച്ചത്. അങ്ങനെ March 2, 2015 ഈ ബെക്കിയുടെ ശരീരം മറുകയും ചെയ്തു. ഇവരെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. ഷാന് കോടതി 17 വർഷമാണ് ശിക്ഷ വിധിച്ചത്, മാത്യൂസിന് 33 വർഷം.
അതുപോലെ ഈ ഒരു ശരീരം മൃതശരീരം ഒളിപ്പിച്ച ഫ്രണ്ടിനും കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ഈ ബെക്കിയുടെ കാമുകൻ പറഞ്ഞത് മാത്യൂസ് ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അവൻ്റെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കും എന്നാണ് അന്ന് പറഞ്ഞത്. ഒരു ചേട്ടനെ പോലെ സ്നേഹിക്കേണ്ട ഒരാളാണ് ഈ ഒരു പെൺകുട്ടിയുടെ അന്തകനായി മാറിയത്. എന്തായാലും ബെക്കിയുടെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ക്രൈം സ്റ്റോറിയുമായി നമുക്ക് പിന്നീട് കാണാം. താങ്ക് യു.